വയനാടിനെ തകർത്തെറിഞ്ഞ ദുരന്തത്തിന് പിന്നിലെ കാരണമെന്താണ്? മുമ്പ് കേരളത്തെ നടുക്കിയ കവളപ്പാറ പുത്തുമല ദുരന്തങ്ങൾക്ക് സമാനമായ കാരണമാണ് ചൂരൽമല ഉരുൾപൊട്ടലിൻ്റേതും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് മേഖലകളിൽ ഒരാഴ്ച ലഭിക്കേണ്ട ശരാശരി മഴയേക്കാൾ 50 മുതൽ 70 വരെ അധികം മഴയാണ് കഴിഞ്ഞ ആഴ്ച ലഭിച്ചത്. അതിനൊപ്പമാണ് കഴിഞ്ഞ രാത്രി അതിതീവ്ര മഴയും പെയ്തത്. 24 സെന്റിമീറ്ററിന് മുകളിലാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴ. കവളപ്പാറ പുത്തുമല മേഖലകൾക്ക് 3 കിലോമീറ്റർ മാത്രം അകലെയാണ് മുണ്ടക്കയും ചൂരൽമലയും. പൊതുവെ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതിയിലോര പ്രദേശമാണിത്. അതിനൊപ്പം കനത്ത മഴ കൂടിയായതാണ് ഉരുൾപൊട്ടലിന് കാരണം. 2019 കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ നടത്തിയ പഠനത്തിൽ തെക്കുകിഴക്കൻ അറബിക്കടലിന് മുകളിൽ മേഘങ്ങളുടെ കട്ടി കൂടുന്നതാണ് കനത്ത മഴയ്ക്കും തുടർന്ന് ഉരുൾപൊട്ടലിനും പ്രധാന കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. 2019 ദുരന്തത്തിൻ്റെ കാരണങ്ങളിലൊന്നിതായിരുന്നു. അന്ന് ചക്രവാത ചുഴിയും രൂപപ്പെട്ടിരുന്നു. ഇതിന് തുല്യമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായത്. 2-3 മണിക്കൂർ കൊണ്ട് വ്യാപകമായി 15 മുതൽ 20 സെന്റിമീറ്റർ വരെ മഴ കിട്ടുന്നത് കൊണ്ടാണ് ഇതിനെ മിസോ സ്കെയിൽ മിനി ക്ലൗഡ് ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് വടക്കൻ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച മേപ്പാടിയിലെ വെള്ളരിമല വില്ലേജിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത്. കള്ളാടി, പുത്തുമല എന്നിവിടങ്ങളിൽ 200 മില്ലിമീറ്ററിലധികം മഴയാണ് കാലാവസ്ഥാ വകുപ്പ് രേഖപ്പെടുത്തിയത്. മേലെ മുണ്ടക്കൈ, പുഞ്ചിരിമുട്ടത്ത് 2019 ഉരുൾപൊട്ടലുണ്ടായയിടത്ത് തിങ്കളാഴ്ച രാവിലെ വീണ്ടും മണ്ണിടിഞ്ഞിരുന്നു. ഇത് പ്രദേശവാസികൾക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ ചൂരൽപ്പുഴയിൽ അതിശക്തമായ മലവെള്ളപ്പാച്ചിലും ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാർ തന്നെ ഇടപെട്ട് പ്രദേശത്തെ പല കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ചിലർ ദുരന്തം മുന്നിൽ കണ്ട് മറ്റിടങ്ങളിലേക്ക് മാറി. എന്നാൽ മറ്റു പലരും വീടുകളിൽ തന്നെ തുടർന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അട്ടമല, ചൂരൽമല അടങ്ങുന്ന മേപ്പാടി പ്രദേശത്തെ മുഴുവൻ ഉരുൾപൊട്ടൽ ബാധിച്ചിട്ടുണ്ട്. പുത്തുമലയേക്കാൾ വ്യാപ്തിയുള്ള അപകടമായി മുണ്ടക്കൈ ദുരന്തം മാറിയിരിക്കുന്നു. പുഴ ഇതിന്റെ ഈ വീടിന്റെ കങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത്. രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. ആ വീടിൻ്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്. അതാ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ എന്നി